നമുക്ക് ദൈവത്തെ ആരാധിക്കാം. ദൈവം നല്ലവനെന്ന് രുചിച്ചറിവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. പ്രാർത്ഥിക്കാം. സർവശക്തിയും മഹാകരുണയുമുള്ള പിതാവേ, അവിടുന്ന് ഉന്നതനും മഹാപരിശുദ്ധനുമാകയാൽ ഞങ്ങൾ അങ്ങെ മഹത്വപ്പെടുത്തുന്നു. അങ്ങെ ആരാധിക്കുവാനും മഹത്വപ്പെടുത്തുവാനും അനുഗ്രഹം നിറഞ്ഞ കർത്തൃദിവസം അടിയങ്ങൾക്ക് നൽകിയതുകൊണ്ട് സ്തോത്രം. പിതാവേ, ഞങ്ങൾ ഓരോരുത്തരും ആത്മാവിലും സത്യത്തിലും അങ്ങ് ആരാധിപ്പാൻ സഹായിക്കണമേ. ഈ ആരാധനയിലൂടെ ആത്മീയതയുടെ അർത്ഥമെന്ന് ഗ്രഹിക്കാൻ ആവശ്യമായ പ്രാപ്തി ഞങ്ങൾക്ക് നൽകണമേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം പിതാവേ, ആമേൻ. ദൈവനാമ സ്തുതിക്കും മഹത്വത്തിനുമായി ക്രിസ്തീയ ആരാധനയ്ക്കുള്ള പാഠപുസ്തകത്തിൽ 31-ാം ഗീതം പാടാം. 31-ാം ഗീതം.
നമുക്ക് വീണ്ടും ദൈവത്തെ മഹത്വപ്പെടുത്താം. സ്തുതിലിത്താനികൾ മൂന്നാം ഭാഗം ആരാധനക്രമം അഞ്ചാം പുറം. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. ആകാശവും ഭൂമിയും അവിടുത്തെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. മഹോന്നതനായ കർത്താവെ, അങ്ങേക്ക് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൻ്റെ തിരുനാമത്തിൽ വന്നവനും വരുവാനിരിക്കുന്നവനും വാഴ്ത്തപ്പെട്ടവനാകുന്നു. ഉന്നതങ്ങളിൽ സ്തുതി. ദൈവമേ അങ്ങ് പരിശുദ്ധനാകുന്നു. ബലവാനേ അങ്ങ് പരിശുദ്ധനാകുന്നു. മരണമില്ലാത്ത ദൈവമേ അങ്ങ് പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട കർത്താവേ, ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. ദൈവമേ അങ്ങ് പരിശുദ്ധനാകുന്നു. ബലവാനേ അങ്ങ് പരിശുദ്ധനാകുന്നു. മരണമില്ലാത്ത ദൈവമേ അങ്ങ് പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട കർത്താവേ, ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. ദൈവമേ അങ്ങ് പരിശുദ്ധനാകുന്നു. ബലവാനേ അങ്ങ് പരിശുദ്ധനാകുന്നു. മരണമില്ലാത്ത ദൈവമേ അങ്ങ് പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട കർത്താവേ, ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, അടിയങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കർത്താവേ, കൃപ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ നമസ്കാരവും ശുശ്രൂഷയും കൈക്കൊണ്ട് അടിയങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ അങ്ങേക്ക് സ്തുതി. സൃഷ്ടാവായ ദൈവമേ അങ്ങേക്ക് സ്തുതി. പാപികളായ അടിയാരോട് കൃപ ചെയ്യുന്ന മശിഹ രാജാവേ, അങ്ങേക്ക് സ്തുതി. ആമേൻ. കർത്താവിൽ പ്രിയരെ, ദൈവത്തിൻ്റെ ഖനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്നും നുറുങ്ങിയും ഇരിക്കുന്ന ഹൃദയത്തെ ദൈവമേ അങ്ങ് നിരസിക്കുകയില്ല. തൻ്റെ ലംഘനങ്ങളെ ഏറ്റുപറയുന്നവന് ശുഭം വരികയില്ല. അതേസമയം അനുതാപ ഹൃദയങ്ങളോടുകൂടെ ദൈവസന്നിധിയിൽ അടുത്തു വരുന്നവർക്ക് കരുണ ലഭിക്കും. വാക്കുകൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും പിഴച്ചുപോയ നമുക്ക് നമ്മുടെ തെറ്റുകളെയും പാപങ്ങളെയും ദൈവസന്നിധിയിൽ ഉണർന്ന് അനുതാപ ഹൃദയങ്ങളോടുകൂടെ നമുക്കെല്ലാവർക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം. അനുതാപ പ്രാർത്ഥനയായി ആരാധനക്രമം 9-ാം പുറത്ത് കാണുന്ന പ്രാർത്ഥന ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സർവശക്തി മഹാകരുണയുമുള്ള പിതാവേ, ഞങ്ങൾ കാണാതെ പോയ ആടുകളെപ്പോലെ അങ്ങയുടെ വഴികളിൽ നിന്നും തെറ്റിച്ചിന്നിരിക്കുന്നു. ഞങ്ങളുടെ സ്വന്തം ഹൃദയങ്ങളിൽ വിചാരങ്ങളെയും മോഹങ്ങളെയും അനുസരിച്ച് ഞങ്ങൾ നടന്നിരിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ വിശുദ്ധ കൽപ്പനകളെ ലംഘിച്ചിരിക്കുന്നു. ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ ചേരുതാത്ത കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ഞങ്ങളിൽക്ക് സൗഖ്യമില്ല. എന്നാലും കർത്താവേ, ഞങ്ങളോട് കരുണയുണ്ടായി. ഞങ്ങളുടെ കുറ്റങ്ങൾ ക്ഷമിക്കണമേ. പാപി മരിക്കണമെന്നല്ല, അവൻ ദുഷ്ടത വിട്ട് തിരിഞ്ഞ് ജീവിക്കണമെന്ന് മാത്രം അങ്ങ് ആഗ്രഹിക്കുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു. ദയയുള്ള പിതാവേ, ഞങ്ങൾ അനുതാപ ഹൃദയങ്ങളോടുകൂടെ അങ്ങയിലേക്ക് തിരിയുന്നു. ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ അങ്ങ് ഞങ്ങൾക്ക് അറിയിച്ചിരിക്കുന്ന കരുണയുള്ള വാഗ്ദത്തങ്ങളിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. ഞങ്ങളുടെ പാപഭാരം നീക്കി മോചനം നിശ്ചയം ഞങ്ങൾക്ക് നൽകണമേ. ഇനിമേൽ അങ്ങയുടെ പരിശുദ്ധ നാമത്തിൻ്റെ മഹത്വത്തിനായി ജീവിതത്തിൻ്റെ പുതുക്കത്തിൽ ഞങ്ങൾ അങ്ങേ സേവിക്കുന്നതിന് സഹായിക്കണമേ. അങ്ങയുടെ രക്ഷയുടെ സന്തോഷം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളെ സ്നേഹിച്ച് ഞങ്ങൾക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം ഇതെല്ലാം ഞങ്ങൾ യാചിക്കുന്നു. ആമേൻ. എൻ്റെ നിമിത്തം ഞാൻ തന്നെ നിൻ്റെ അതിക്രമങ്ങൾ മായിച്ചു കളയുന്നു. നിൻ്റെ പാപങ്ങൾ ഞാൻ ഓർക്കുകയില്ല എന്ന് സർവശക്തനായ ദൈവം നമ്മോട് അരുളി ചെയ്യുന്നു. സർവശക്തനും കാരുണ്യവാനുമായ കർത്താവ്, പാപമോചനവും മാപ്പും ജീവിതം പുതുക്കുന്നുള്ള അവസരവും പരിശുദ്ധാത്മാവിൻ്റെ കൃപയും ആശ്വാസവും നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. ആമേൻ. അനവധി അനുഗ്രഹങ്ങൾ കർത്താവിൻ്റെ കൃപയാൽ നമുക്ക് ലഭ്യമായിരിക്കുന്നു. ദൈവത്തിൻ്റെ വില തീരാത്ത ദാനങ്ങളെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയങ്ങളോടുകൂടെ നമുക്കെല്ലാവർക്കും സ്തോത്രം ചെയ്യാം. പൊതുവായ സ്തോത്ര പ്രാർത്ഥനയിലൂടെ ദൈവത്തിന് സ്തോത്രം ചെയ്ത് നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തിയുള്ള ദൈവമേ, മഹാകരുണയുള്ള പിതാവേ, അങ്ങയുടെ അയോഗ്യദാസരായ ഞങ്ങളോടും സകല മനുഷ്യരോടും അങ്ങേക്കുള്ള സകല കരുതലുകൾക്കായി മാർഗദർശനത്തിനായി ഞങ്ങൾ അങ്ങേക്ക് മഹാവിനയവും മനഃപൂർവ്വമായ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ സൃഷ്ടിച്ചതിനും പരിപാലിക്കുന്നതിനും ഈ ആയുസ്സിലെ സകല അനുഗ്രഹങ്ങൾക്കായി എല്ലാറ്റിനുമേലായി ഞങ്ങളുടെ കർത്താവായ യേശു മശിഹ മൂലം ലോകത്തെ വീണ്ടെടുത്ത അവിടുത്തെ വിലമിച്ചൂടാത്ത സ്നേഹത്തിനായി ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു. അങ്ങ് നൽകിയ കൃപാവഴികൾക്ക് വേണ്ടിയും മഹത്വത്തിൻ്റെ പ്രത്യാശയ്ക്ക് വേണ്ടിയും ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങൾ കളങ്കമില്ലാതെ നന്ദിയുള്ളവയാ തീരേണ്ടതിനും അങ്ങേ സേവിക്കുന്ന ഞങ്ങളെ ഏൽപ്പിച്ച നാളുകളൊക്കെയും
വിശുദ്ധിയോടും നീതിയോടും അങ്ങയുടെ മുൻപാകെ നടക്കേണ്ടതിനും അങ്ങനെ ഞങ്ങളുടെ ആദരം കൊണ്ടുപോകുമെന്ന് മാത്രമല്ല ഞങ്ങളുടെ ജീവിതം കൊണ്ട് അവിടുത്തെ സ്തുതി പ്രസിദ്ധപ്പെടുത്തേണ്ടതിനും അവിടുത്തെ സകല കരുണകളെയും കുറിച്ചുള്ള ബോധം ഞങ്ങൾക്ക് തരണമെന്ന് ഞങ്ങളുടെ കർത്താവായ യേശു മശിഹ മൂലം ഞങ്ങൾ അപേക്ഷിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സകല ബഹുമാനം മഹത്വം കാലാവസാനം കൂടാതെ ഉണ്ടായിരിക്കണമേ. ആമേൻ. 271 ഗീതം പാടി ദൈവത്തെ ആരാധിക്കാം. എപ്പോഴും ഞാൻ സന്തോഷിക്കും എൻ യേശു എൻ്റെ ഗാനം എന്നാരംഭിക്കുന്നു 271 ഗീതം. സന്തോഷമേ സന്തോഷമേ
111-ാം സങ്കീർത്തനം തീർത്ഥമുള്ള വാക്യങ്ങൾ വാക്യം പ്രതിവാക്യമായി വായിക്കാം. 111-ാം സങ്കീർത്തനം. യഹോവയെ സ്തുതിപ്പിൻ. ഞാൻ നേരുള്ളവരുടെ സംഘത്തിലും സഭയിലും പൂർണ്ണ ഹൃദയത്തോടെ യഹോവയ്ക്ക് സ്തോത്രം ചെയ്യും. യഹോവയുടെ പ്രവൃത്തികൾ വലിയവയും അവയിൽ ഇഷ്ടമുള്ളവരൊക്കെയും ചോദന ചെയ്യേണ്ടവയും ആകുന്നു. അവൻ്റെ പ്രവൃത്തി മഹത്വവും തേജസ്സും ഉള്ളത്. അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. അവൻ തൻ്റെ അത്ഭുതങ്ങൾക്ക് ഒരു ലാഭമുണ്ടാക്കിയിരിക്കുന്നു. യഹോവ കൃപയും കരുണയും ഉള്ളവൻ തന്നെ. തൻ്റെ ഭക്തന്മാർക്ക് അവൻ ആഹാരം കൊടുക്കുന്നു. അവൻ തൻ്റെ നിയമത്തെ എന്നേക്കും ഓർക്കുന്നു. ജാതികളുടെ അവകാശം അവൻ സ്വജനത്തിന് കൊടുത്തതിൽ തൻ്റെ പ്രവൃത്തികളുടെ ശക്തി അവർക്ക് പ്രസിദ്ധമാക്കിയിരിക്കുന്നു. അവൻ്റെ കൈകളുടെ പ്രവൃത്തികൾ സത്യവും ന്യായവുമാകുന്നു. അവൻ്റെ പ്രമാണങ്ങളെല്ലാം വിശ്വാസ്യം തന്നെ. അവ എന്നേക്കും സ്ഥിരമായിരിക്കുന്നു. അവ വിശ്വസ്തതയോടും നേരോടും കൂടെ അനുഷ്ഠിക്കപ്പെടുന്നു. അവൻ തന്റെ ജനത്തിന് ഈടടയച്ചു. തന്റെ നിയമത്തെ എന്നേക്കുമായി കൽപ്പിച്ചിരിക്കുന്നു. അവന്റെ നാമം വിശുദ്ധവും ഭയങ്കരവുമാകുന്നു. യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാകുന്നു. അവയെ ആചരിക്കുന്ന എല്ലാവർക്കും നല്ല ബുദ്ധി ഉണ്ട്. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ. ആദ്യമെങ്കിൽ ഇപ്പോഴെന്നേക്കുള്ള പ്രകാരം തന്നെ ആമേൻ. തുടർന്ന് തിരുവെഴുത്തുകൾ വായിച്ച് കേൾപ്പിക്കുന്നതാണ്. വായിക്കുവാൻ നൽകിയിരിക്കുന്ന തിരുവചന വേദഭാഗം ഉൽപ്പത്തി പുസ്തകം 41-ാം അധ്യായം 37 മുതൽ 43 വരെയുള്ള തിരുവചനങ്ങൾ. ഉൽപ്പത്തി പുസ്തകം 41-ാം അധ്യായം 37 മുതൽ 43 വരെ. ഈ വാക്ക് ഫറവോനും അവൻ്റെ സകല ഭൃത്യന്മാർക്കും ബോധിച്ചു. ഫറവോൻ തൻ്റെ ഭൃത്യന്മാരോട്, ദൈവാത്മാവുള്ള ഈ മനുഷ്യനെ പോലെ ഒരുത്തനെ കണ്ടു കിട്ടുമോ എന്ന് പറഞ്ഞു. പിന്നെ ഫറവോൻ യോസേഫിനോട്, ദൈവം ഇതൊക്കെയും നിനക്ക് വെളിപ്പെടുത്തി തന്നതുകൊണ്ട് നിന്നെപ്പോലെ വിവേകവും ജ്ഞാനവുമുള്ളവൻ ഒരുത്തനുമില്ല. നീ എൻ്റെ ഗ്രഹത്തിന് മേലധികാരിയാകും. നിന്റെ വാക്ക് എൻ്റെ ജനമെല്ലാം അനുസരിച്ച് നടക്കും. സിംഹാസനം കൊണ്ടു മാത്രം ഞാൻ നിന്നേക്കാൾ വലിയവനായിരിക്കും എന്ന് പറഞ്ഞു. ഇതാ, മിസ്രയീം ദേശത്തിനൊക്കെയും ഞാൻ നിന്നെ മേലധികാരി ആക്കിയിരിക്കുന്നു എന്നും ഫറവോൻ യോസേഫിനോട് പറഞ്ഞു. ഫറവോൻ തൻ്റെ കയ്യിൽ നിന്ന് മുദ്രമോതിരം ഊരി യോസേഫിൻ്റെ കൈക്ക് ഇട്ടു. അവനെ നേർമയുള്ള വസ്ത്രം ധരിപ്പിച്ചു. ഒരു സ്വർണ സരപ്പളിയും അവൻ്റെ കഴുത്തിലിട്ടു. തൻ്റെ രണ്ടാം രഥത്തിൽ അവനെ കയറ്റി മുട്ടുകുത്തുവിൻ എന്ന് അവൻ്റെ മുൻപിൽ വിളിച്ചു പറയിച്ചു. ഇങ്ങനെ അവനെ മിസ്രയീം ദേശത്തിനൊക്കെയും മേലധികാരി ആക്കി. ഈ വായിച്ചു കേട്ട തിരുവചന വേദഭാഗങ്ങളാൽ ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. ലേഖന വേദഭാഗം. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പ്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 8-16 വരെയുള്ള വാക്യങ്ങൾ. ഫിലിപ്പ്യർ 3:8-16 വരെ. അത്രയുമല്ല, എൻ്റെ കർത്താവായ ക്രിസ്തുയേശുവിനെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠത നിമിത്തം ഞാൻ ഇപ്പോഴും എല്ലാം ഛേദം എന്നെണ്ണുന്നു. ഞാൻ ക്രിസ്തുവിനെ നേടേണ്ടതിനും ന്യായപ്രമാണത്തിൽ നിന്നുള്ള എൻ്റെ സ്വന്ത നീതിയല്ല, ക്രിസ്തുവിങ്കിലുള്ള വിശ്വാസം മൂലം ദൈവം വിശ്വസിക്കുന്നവർക്ക് നൽകുന്ന നീതി തന്നെ ലഭിച്ചു. അവനിൽ ഇരിക്കേണ്ടതിനും അവൻ്റെ മരണത്തോട് അനുരൂപപ്പെട്ടിട്ട് അവനെയും അവൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തിയെയും അവൻ്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മയെയും അനുഭവിച്ചറിയേണ്ടതിനും ഇങ്ങനെ വല്ല വിധേനയും മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള പുനരുത്ഥാനം പ്രാപിക്കണം എന്നു വച്ച് ഞാൻ അവൻ്റെ നിമിത്തം എല്ലാം ഉപേക്ഷിച്ച് ചവറ് എന്ന് എണ്ണുന്നു. ലഭിച്ചു കഴിഞ്ഞു എന്നോ തികഞ്ഞവനായി എന്നോ അല്ല, ഞാൻ ക്രിസ്തുയേശുവിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് എനിക്കും അത് പിടിക്കാമോ എന്ന് വെച്ച് പിന്തുടരുന്നതേയുള്ളൂ. സഹോദരന്മാരെ, ഞാൻ പിടിച്ചിരിക്കുന്നു എന്ന് നിരൂപിക്കുന്നില്ല. ഒന്നു ഞാൻ ചെയ്യുന്നു, പിമ്പിലുള്ളത് മറന്നും മുമ്പിലുള്ളതിന് ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുദ്ധനായി ലാക്കിലേക്ക് ഓടുന്നു. നമ്മിൽ തികഞ്ഞവരൊക്കെയും ഇങ്ങനെ തന്നെ ചിന്തിച്ചു കൊള്ളുക. വല്ലതിലും നിങ്ങൾ വേറെ വിധമായി ചിന്തിച്ചാൽ ദൈവം അതും നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. എന്നാൽ നാം പ്രാപിച്ചിരിക്കുന്ന പരിജ്ഞാനം തന്നെ അനുസരിച്ച് നടക്കുക. സുവിശേഷ വേദഭാഗം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 19-ാം അധ്യായം 16-22 വരെയുള്ള വാക്യങ്ങൾ. മത്തായി എഴുതിയ സുവിശേഷം 19-ാം അധ്യായം 16-22 വരെ. അനന്തരം ഒരുത്തൻ വന്ന് അവനോട്, ഗുരോ, നിത്യജീവനെ പ്രാപിക്കാൻ ഞാൻ എന്ത് നന്മ ചെയ്യണമെന്ന് ചോദിച്ചതിന് അവൻ,
എന്നോട് നന്മയെക്കുറിച്ച് ചോദിക്കുന്നതെന്ത്? നല്ലവൻ ഒരുത്തനെയുള്ളൂ, ജീവനിൽ കടപ്പാനിച്ചിരിക്കുന്നുവെങ്കിൽ കൽപ്പനകളെ പ്രമാണിക്കുക എന്ന് അവനോട് പറഞ്ഞു. ഏവ എന്ന് അവൻ ചോദിച്ചതിന് യേശു, കുല ചെയ്യരുത്, വിഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, അപ്പനെയും അമ്മയും ബഹുമാനിക്കുക, കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കുക എന്നിവ തന്നെ എന്ന് പറഞ്ഞു. യൗവനക്കാരൻ അവനോട്, ഇവ ഒക്കെയും ഞാൻ പ്രമാണിച്ചു പോരുന്നു, ഇനി കുറവുള്ളത് എന്ത് എന്ന് പറഞ്ഞു. യേശു അവനോട്, സൽഗുണ പൂർണ്ണനാകുവാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ നീ ചെന്ന് നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നാൽ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും, പിന്നെ വന്നു എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു. യൗവനക്കാരൻ വളരെ സമ്പത്തുള്ളവനാകയാൽ ഈ വചനം കേട്ട് ദുഃഖിച്ചു പോയി കളഞ്ഞു. അപ്പോസ്തല വിശ്വാസ പ്രമാണത്തിൻ്റെ വാക്കുകളിലൂടെ നമ്മുടെ വിശ്വാസം നമുക്ക് സ്വീകരിച്ച് പറയാം. ആരാധനക്രമം 22-ാം പുറം. സർവശക്തിയുള്ള പിതാവായി ആകാശത്തെയും ഭൂമിയും സൃഷ്ടിച്ച ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ ഏകപുത്രനായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടെ നിന്ന് പരിശുദ്ധാത്മാവിനാൽ കന്യക മറിയയിൽ ഉപാധിക്കപ്പെട്ട് ജനിച്ചു. പൊന്തിയോസ് പിലാത്തോസിൻ്റെ കീഴിൽ കഷ്ടപ്പെട്ടു, കുരിശിൽ തറയ്ക്കപ്പെട്ടു, മരിച്ചു, അടക്കപ്പെട്ടു. അവിടെ നിന്ന് മരിച്ചവരിലേക്ക് ഇറങ്ങി, 3-ാം ദിവസം ഉയർത്തെഴുന്നേറ്റു, അവിടെ നിന്ന് സ്വർഗത്തിലേക്ക് കയറി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവനുള്ളവരെയും മരിച്ചവൻ ന്യായവിധിക്കാൻ വരികയും ചെയ്യും. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കാതോലിക സഭയിലും വിശുദ്ധന്മാരുടെ സംസർഗത്തിലും പാപമോചനത്തിലും മരിച്ചയുടെ പുനരുത്ഥാനത്തിലും നിത്യ ജീവനിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നമ്മുടെ കണ്ണുകളടച്ച് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ജീവനും ചൈതന്യവും ദൈവകൃപയും വിശുദ്ധ തിരുവചനത്തിലൂടെ വാഗ്ദത്തം ചെയ്തിരിക്കുന്ന അടിയങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ വിശുദ്ധ ആരാധനയിലൂടെ വിവിധ തരത്തിലുള്ള ആത്മീയ അനുഭവങ്ങളെപ്പറ്റി പഠിക്കുവാൻ ധ്യാനിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. മറഞ്ഞിരിക്കുന്ന മർമ്മങ്ങളെ മനസ്സിലാക്കുവാൻ കർത്താവേ അടിയങ്ങളുടെ അകക്കണ്ണുകളെ തുറക്കണമേ. തിരുവചനം സംസാരിക്കുന്ന അടിയനോടും കേൾവിക്കാരായ അങ്ങയുടെ മക്കളോടും പരിശുദ്ധാത്മാവിൻ്റെ കൃപ പകരണമേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം പിതാവേ. ആമേൻ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹം നിറഞ്ഞ കർത്തൃദിവസ ആരാധനയിലൂടെ വിശുദ്ധ പ്രഭാത സന്ദേശം കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ ആദ്യമേ അറിയിക്കട്ടെ. യുവജനങ്ങളുടെ ആത്മീയത എന്ന വിഷയത്തെപ്പറ്റിയാണ് ഇന്ന് ഇന്നത്തെ വേദഭാഗങ്ങളുമായ ബന്ധത്തിൽ ധ്യാനിക്കാനായി ആഗ്രഹിക്കുന്നത്. ഒരു വ്യക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലമാണ് യുവത്വ കാലം. യുവത്വ കാലഘട്ടത്തെപ്പറ്റി പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ നിലവിലുണ്ട്. ഒരു ഭക്തനായ മനുഷ്യൻ യുവത്വ കാലഘട്ടത്തെ 3 തരംതിരിച്ചിരിക്കുന്നു. 1, പ്രാരംഭ കൗമാരകാലം. മറ്റൊന്ന്, മധ്യ യുവത്വകാലം. 3 അന്തിമ യുവത്വകാലം. ഏത് രാജ്യത്തിലുള്ളതായാലും യുവജനങ്ങൾ കഴിവുകളുള്ള ആളുകളാണ്, കരുത്തരായ ആളുകളാണ്, ധൈര്യശാലികളാണ്, അതേസമയം ബലശാലികളുമാണ്. ഇവരെ അവരുടെ കഴിവിനനുസരിച്ച് ഓരോ ദിശയിലേക്ക് നമുക്ക് നയിച്ചു കൊണ്ടുപോകുവാൻ എളുപ്പമാണ്. യുവത്വത്തെപ്പറ്റി മനഃശാസ്ത്രജ്ഞനായ തിയഡോർ കോഡ്സ് പറയുന്നത് ഇപ്രകാരമാണ്, യുവത്വം എന്നത് താൻ ആരാണ് എന്ന് ആന്തരികമായി അന്വേഷിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ തനിക്ക് എന്താണ് സ്ഥാനമെന്ന് ബാഹ്യലോകത്തെ അന്വേഷിച്ച് അറിയിക്കുന്ന ഒരു കാലമാണ് യുവത്വകാലം. ആ കാലഘട്ടത്തിൽ നേരായ വഴിയിലേക്ക് പോകാം, അതേസമയം മോശമായ വഴിയിലേക്ക് പോകാം. ഈ കാലഘട്ടത്തിൽ സങ്കടമായി യുവജനങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ ഒരു പ്രധാനപ്പെട്ട സംഗതി, ലോകത്തിൽ ഇന്ന് പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളിൽ
നല്ലൊരു പങ്കും യുവാക്കളാണ് നയിക്കുന്നത് എന്നതാണ്. അതൊരു വലിയ സങ്കടം നിറഞ്ഞ ഒരു സംഗതിയാണ്. ഇന്ന് കാണുന്ന മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാകുന്നതിൽ നല്ലൊരു പങ്ക് യുവജനങ്ങളാണ് എന്ന സങ്കട വാർത്ത ഈ സമയം സംസാരിക്കട്ടെ. എന്ന് പറഞ്ഞ് എല്ലാ യുവജന വിഭാഗത്തിൽപ്പെട്ടവരും അങ്ങനെയുള്ളവരല്ല. കഴിവുകളുള്ള പ്രതിഭാശാലികളായ ധാരാളം യുവജന വിഭാഗത്തിൽപ്പെട്ട ആളുകൾ സമൂഹത്തിനും സഭയ്ക്കും നിരവധി സംഭാവനകൾ നൽകേണ്ടതുണ്ട്. ഇന്നത്തെ പാഠഭാഗങ്ങളുമായി ബന്ധത്തിൽ യുവാക്കളുടെ ആത്മീയതയെപ്പറ്റി ഞാൻ സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. പഴയ നിയമ പാഠഭാഗമായി നാം വായിച്ചു കേട്ടത് ഉൽപ്പത്തി പുസ്തകം 41 അധ്യായം 37 മുതൽ 43 വരെയുള്ള വാക്യങ്ങളാണ്. ഗോത്രപിതാവായ ജോസഫിൻ്റെ ആത്മീയതയെപ്പറ്റിയാണ് ആ വേദഭാഗത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. പഴയ നിയമത്തിൽ ഒട്ടും അപ്രധാനമല്ലാത്ത ഒരു കഥാപാത്രമാണ് ജോസഫ്. അദ്ദേഹം തൻ്റെ യുവ കാലഘട്ടത്തിൽ തികച്ചും ഒരു മാതൃകാ പുരുഷനായിരുന്നു. യാക്കോബിൻ്റെ ഇഷ്ടഭാര്യ റാഹേലിൻ്റെ രണ്ട് ആൺമക്കളിൽ മൂത്തവനാണ് ജോസഫ്. ജോസഫ് എന്ന വാക്കിൻ്റെ അർത്ഥം യഹോവ വർദ്ധിപ്പിക്കട്ടെ എന്നും എൻ്റെ കർത്താവ് കൂട്ടിച്ചേർക്കും എന്ന അർത്ഥങ്ങളുണ്ട്. തൻ്റെ യുവത്വ കാലഘട്ടത്തിൽ, അതായത് 17 വയസ്സിൽ, സഹോദരന്മാർ ചേർന്ന് ജോസഫിനെ പൊട്ടക്കിണറ്റിൽ ഇട്ടു. അതിനെ തുടർന്ന് ഇസ്മായേല്യർക്ക് ഈ സഹോദരന്മാർ യുവാവായ ജോസഫിനെ വിറ്റു. വളരെ പ്രാണസങ്കടത്തോടുകൂടെ എന്നെ വിൽക്കരുതേ എന്ന് ആവർത്തിച്ച് അപേക്ഷിച്ചിട്ടും തൻ്റെ അമ്മയുടെ ഉദരത്തിൽ പിറന്ന സഹോദരന്മാർ എല്ലാവരും കൂടെ ചേർന്ന് തന്നെ വിൽക്കുകയാണ് ചെയ്തത്. കച്ചവടക്കാർ അനവധി ദിവസം മണലാരണ്യത്തിൽ കൂടെ ജോസഫിനെ നടത്തി. ആ കാലഘട്ടത്തിലെ കച്ചവടക്കാർ ഇസ്മായേലിയർ യാത്ര ചെയ്യുന്ന ഒട്ടകത്തിൻ്റെ പുറത്ത് കയറിയാണ്. അടിമകൾ സാധാരണ യാത്ര ചെയ്യുന്നത് കാൽനടയായിട്ടാണ്. മരുഭൂമിയിലൂടെ, കല്ലും മുള്ളും നിറഞ്ഞ പ്രദേശങ്ങളിലൂടെ വിശപ്പും ദാഹവും എല്ലാം സഹിച്ച് വളരെ ത്യാഗത്തോടുകൂടെ ജോസഫിന് യാത്ര ചെയ്യേണ്ടി വന്നു. ഒടുവിൽ അദ്ദേഹം ചെന്ന് പറ്റുന്നത് പോത്തിഫേറിൻ്റെ വീട്ടിലാണ്. യുവാവായ ജോസഫിന് പോത്തിഫേറിൻ്റെ വീട്ടിൽ വച്ച് പല പ്രലോഭനങ്ങളുമുണ്ടായി. ആ പ്രലോഭനങ്ങളിൽ വൻ വിജയം വരിക്കുവാൻ ജോസഫിന് കഴിഞ്ഞു. എന്നിരുന്നാലും മർദ്ദിതനായി അപമാനിതനായി കൽത്തുറുങ്കിൽ അടയ്ക്കപ്പെട്ട ജോസഫിനെയാണ് ആ സന്ദർഭത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുക. തുടർന്ന് കാരാഗ്രഹത്തിൽ പോകുന്നു. അവിടെ വച്ച് പാനപാത്രവാഹകൻ പുറത്തിറങ്ങുമ്പോൾ തന്നെ സഹായിക്കാമെന്ന് വാഗ്ദത്തം ചെയ്തിരുന്നു. പക്ഷേ അയാൾ സഹായിച്ചില്ല. തുടർന്ന് അന്നത്തെ രാജ്യത്തിൻ്റെ അധിപനായ ഫറവോൻ കണ്ട സ്വപ്നത്തിന് വ്യാഖ്യാനം നൽകുവാൻ ആ നാട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. യുവാവായ ജോസഫ് ഫറവോൻ കണ്ട സ്വപ്നങ്ങളെ വ്യാഖ്യാനിച്ച് അതിൻ്റെ ഉത്തരം നൽകുകയുണ്ടായി. ജോസഫിൻ്റെ ഈ സ്വപ്ന വ്യാഖ്യാനം ഫറവോന് വളരെയേറെ ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ട ഫറവോൻ ജോസഫിനെ പറ്റി പറഞ്ഞിരിക്കുന്ന ഒരു വാചകം ഇപ്രകാരമാണ്. സ്വർണലിപികളിൽ എഴുതേണ്ടുന്ന ഒരു വാചകമാണിത്. ഉൽപ്പത്തി പുസ്തകം 41:39 വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ജോസഫിനെ പോലെ വിവേകവും ജ്ഞാനമുള്ളവൻ ഒരുത്തനുമില്ല. ജോസഫിനെ പോലെ വിവേകമുള്ളവൻ ജ്ഞാനമുള്ളവൻ മറ്റൊരുവൻ ഭൂമിയിലില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിവേകവും ജ്ഞാനവുമുള്ളവനായിരുന്നു ജോസഫ്. ആത്മീയതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവസ്ഥയാണ് വിവേകവും ആത്മീയതയും എന്ന് പറയുന്നത്. നമ്മുടെ ബോധമണ്ഡലത്തെ അഥവാ വിചാരധാരയെ പരിപോഷിപ്പിക്കുന്നതാണ് വിവേകവും ജ്ഞാനവും. എന്താണ് വിവേകം? എന്താണ് ജ്ഞാനം? വിവേകം എന്ന വാക്കിനെ നിർവചിക്കാൻ വളരെ പ്രയാസമാണ്. ഇംഗ്ലീഷിൽ അതിന് അണ്ടർസ്റ്റാൻഡിങ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. വിവേകം എപ്പോഴും ജ്ഞാനത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഒരുപക്ഷേ ജ്ഞാനത്തെയും വിവേകത്തെയും വേർപിരിക്കാൻ പാടില്ലാത്ത ഒരു സംഗതിയാണ്. വിവേകം എന്നുള്ളത് ആത്മീയ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചുള്ള യഥാർത്ഥമായ ഉൾക്കാഴ്ചയാണ്. ഫറവോൻ ജോസഫിനെ പറ്റി വിവേകമുള്ളവൻ എന്ന് പറയുമ്പോൾ ജോസഫ്
ആത്മീയ ദർശനങ്ങളിൽ ആഴമായ ഉൾക്കാഴ്ചയുള്ള ഒരു മനുഷ്യനായിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. വിവേകത്തെക്കുറിച്ച് വീണ്ടും നാം വ്യാഖ്യാനിക്കാനായിട്ട് ശ്രമിച്ചാൽ, ആത്മീയ യാഥാർത്ഥ്യങ്ങളെ ഭൗതിക യാഥാർത്ഥ്യങ്ങളുമായി ബന്ധപ്പെടുത്തുവാനുള്ള കഴിവാണ് യഥാർത്ഥത്തിൽ വിവേകം എന്ന് പറയുന്നത്. ഒരിക്കൽ യേശു തമ്പുരാൻ ഇപ്രകാരം ചോദിച്ചു, ഞാൻ ഭൗമിക കാര്യങ്ങളെ നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾ ആരും വിശ്വസിക്കുന്നില്ല, എങ്കിലും സ്വർഗീയ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞാൽ ആർ വിശ്വസിക്കും? ഭൗതിക കാര്യങ്ങൾ ആഴമായ തലങ്ങളിൽ നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എന്നാൽ സ്വർഗീയ കാര്യങ്ങളെപ്പറ്റി പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയും? ചരിത്ര യാഥാർത്ഥ്യങ്ങളെയും ശാസ്ത്ര സത്യങ്ങളെയും ജീവിതത്തോട് ബന്ധപ്പെടുത്തി സമന്വയിപ്പിക്കാനുള്ള കഴിവാണ് യഥാർത്ഥത്തിലുള്ള വിവേകം. വിവേകം എന്നുള്ളതിൻ്റെ ഡെഫിനിഷൻ ഒന്നുകൂടെ പറയുന്നു, ചരിത്ര യാഥാർത്ഥ്യങ്ങളെയും ശാസ്ത്ര സത്യങ്ങളെയും ജീവിതത്തോട് ബന്ധപ്പെടുത്തി സമന്വയിക്കാനുള്ള കഴിവാണ് വിവേകം എന്ന് പറയുന്നത്. അറിവ് എന്നത് അറിവിന് വേണ്ടിയുള്ളതല്ല, അറിവ് ജീവിതത്തിന് വേണ്ടിയാകണം. നമ്മുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിന് വേണ്ടി ആകാൻ പാടില്ല, ജീവിതത്തോട് ബന്ധപ്പെടുത്തി ആവിഷ്കരിക്കേണ്ടുന്ന ഒരു സംഗതിയാണ്. അതുപോലെ തന്നെയാണ് വേദപുസ്തക ആശയങ്ങൾ, അഭിപ്രായങ്ങൾ, ജീവൻ നൽകുന്ന സത്യവചനങ്ങൾ നാം ഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതാനുഭവങ്ങളുമായി പൊരുത്തപ്പെടുത്തി അത് ഗ്രഹിക്കണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട സംഗതി. യേശു ക്രിസ്തു വിവേകമുള്ള ദൈവപുത്രനായിരുന്നു. യേശു തമ്പുരാൻ വിവേകമുള്ള, ജ്ഞാനമുള്ള മനുഷ്യപുത്രനായിരുന്നു. യേശു ക്രിസ്തുവിൻ്റെ വാക്കിലും പെരുമാറ്റത്തിലുമെല്ലാം വിവേകം നിറഞ്ഞതായിരുന്നു എന്ന് സത്യവേദ പുസ്തകം നമ്മോട് സംസാരിക്കുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം 2:47 വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്, യേശുവിൻ്റെ വാക്ക് കേട്ടവരെല്ലാം അവൻ്റെ വിവേകങ്ങളിലും വിസ്മയം തോന്നി എന്നാണ്. പ്രിയമുള്ളവരെ, ഈ സന്ദേശം കേൾക്കുന്ന സകല സഭയുടെ ആത്മീയ പിതാക്കന്മാരും ആത്മീയ ഗുരുക്കന്മാരും യുവജന വിഭാഗത്തിൽപ്പെട്ടവർക്കും വിവേകം ഏറെ ആവശ്യമുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ചരിത്ര യാഥാർത്ഥ്യങ്ങളെ, ഭൗതിക യാഥാർത്ഥ്യങ്ങളെ ആത്മീയ സത്യങ്ങളുമായി ഗ്രഹിച്ച് വെളിപ്പെടുത്തുവാനുള്ള ദർശനം, ജ്ഞാനം ഓരോ വ്യക്തിക്കും ഉണ്ടാകേണ്ടതുണ്ട്. എന്ന് പറഞ്ഞാൽ സഭയുടെ മൗലികമായ സത്യങ്ങളുണ്ട്, തിരുവചന പ്രമാണങ്ങളുണ്ട്, അതിൻ്റെ പ്രാധാന്യമെന്ത്, അതിൻ്റെ പ്രസക്തിയുണ്ട്, അതിലടങ്ങിയ ആഴമായ മർമ്മങ്ങളെന്ത് മനസ്സിലാക്കി അത് പഠിപ്പിക്കാനുള്ള ഉത്തരവാദിത്വ കടമ മുതിർന്നവർക്ക്, സഭാപിതാക്കന്മാർക്ക്, ആത്മീയ പിതാക്കന്മാർക്ക്, സൺഡേ സ്കൂൾ അധ്യാപകർക്ക്, രക്ഷകർത്താക്കൾക്ക്, യുവജന വിഭാഗത്തിലുള്ള ആളുകൾക്ക് ഉണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പൗലൂസ് യുവാവായ തിമത്തിയോസിന് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. തിമത്തിയോസേ, ഞാൻ പറയുന്നത് ചിന്തിച്ചു കൊള്ളുക, കർത്താവ് സകലത്തിലും നിനക്ക് ബുദ്ധി അഥവാ വിവേകം നൽകുമല്ലോ. 2 തിമത്തിയോസ് 2:7 അവിടെ നൽകിയ അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. ഞാൻ പറയുന്ന സത്യങ്ങളെല്ലാം നീ സംസാരിച്ച് ഗ്രഹിച്ചു കൊള്ളുക, കർത്താവ് എല്ലാം ഗ്രഹിക്കാനുള്ള അണ്ടർസ്റ്റാൻഡിങ് വിവേകം നിനക്ക് നൽകുമല്ലോ എന്നാണ്. ഇവിടെ ഫറവോൻ ജോസഫിനെ പറ്റി പറയുന്നത്, ജോസഫ് വിവേകമുള്ളവനായിരുന്നു. വിവേകം മാത്രമല്ല ജ്ഞാനവുമുള്ളവനുമായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചുവല്ലോ, വിവേകത്തെ പോലെ തന്നെ ജ്ഞാനവും നമ്മുടെ ബോധമണ്ഡലവും വിചാരധാരയുമായി ശക്തീകരിക്കുന്ന അനുഭവങ്ങളാണ്. ഇതും വളരെ പ്രധാനപ്പെട്ട വാക്ക് തന്നെയാണ്. ഈ രണ്ട് വാക്കുകളെയും വിച്ഛേദിക്കപ്പെട്ട അവസ്ഥയിൽ ഒരിക്കലും നമുക്ക് സംസാരിക്കാൻ പറ്റുകയില്ല. ഈ രണ്ട് വാക്കുകളും സാധാരണ ഒരുമിച്ച് പരാമർശിക്കുന്ന വാക്കുകളാണ്. പൗലോസ് ഒരിക്കൽ എഫസ്യ ലേഖനത്തിൽ കൂടെ ഇപ്രകാരം പ്രാർത്ഥിച്ചു, ദൈവമേ, ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ തരേണ്ടതിന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിരവധി കാര്യങ്ങൾ അദ്ദേഹത്തിന് പ്രാർത്ഥിക്കാനുണ്ട്. അതിനേക്കാൾ അപ്പുറം പൗലോസ് പ്രാർത്ഥിച്ച വാചകം ജ്ഞാനത്തിൻ്റെ ആത്മാവിനെ തരേണമേ എന്നാണ്. ജ്ഞാനം എന്നത് ദൈവത്തിൽ നിന്നു ലഭിക്കുന്ന ഉന്നതമായ ഒരു ദാനമാണ്. അതിൽ പൂർണ്ണത പ്രാപിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായ സംഗതിയാണ്. അപ്പോസ്തലനായ പൗലോസ് ഒരിക്കൽ ഇപ്രകാരം പ്രസ്താവിച്ചു, എന്നാൽ തികഞ്ഞവരുടെ ഞങ്ങൾ ജ്ഞാനം സംസാരിക്കുന്നു, ഈ ലോകത്തിന് ജ്ഞാനമല്ല, പ്രഭുക്കന്മാരുടെ ജ്ഞാനമല്ല, ദൈവം ലോക സൃഷ്ടിക്ക് മുമ്പേ നമ്മുടെ തേജസ്സിനാൻ മുൻ നിയമിച്ചതും മറഞ്ഞിരിക്കുന്നതുമായ ദൈവത്തിൻ്റെ ജ്ഞാനം അത്രേ മർമ്മമായി ഞങ്ങൾ പ്രസ്താവിക്കുന്നു. അത് ഈ ലോകത്തിൻ്റെ പ്രഭുക്കന്മാർ ആരും അറിഞ്ഞിട്ടില്ല. അറിഞ്ഞിരുന്നുവെങ്കിൽ അവർ തേജസ്സിൻ്റെ കർത്താവിനെ ഒരിക്കലും ക്രൂശിക്കുകയില്ലായിരുന്നു.
നമുക്കോ ദൈവം ആത്മാവിനാൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. ആത്മാവ് സകലത്തെയും ദൈവത്തിൻ്റെ ആഴങ്ങളെയും ആരായുന്നു. ഒന്ന് കൊരിന്ത്യം രണ്ടാം അധ്യായം 6 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ ജ്ഞാനത്തെപ്പറ്റി അപ്പോസ്തലനായ പൗലൂസ് സംസാരിക്കുന്ന ഭാഗമാണ് അവിടെ കാണാനായിട്ട് കഴിയുക. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം യഥാർത്ഥമായ ജ്ഞാനം ആന്തരിക കണ്ണുകളെ തുറക്കുന്നതാണ്. ആന്തരിക കണ്ണുകളെ തുറന്ന് സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകലത്തെയും ദൈവത്തിൻ്റെ നിത്യതയുടെ സ്ഥാനങ്ങളുമായി വീക്ഷണത്തോടുകൂടെ വീക്ഷിക്കുന്നതാണ് യഥാർത്ഥമായ ജ്ഞാനം എന്ന് പറയുന്നത്. സകലത്തിലും ദൈവത്തെ കാണുവാനും സകലവും ദൈവിക വീക്ഷണത്തിൽ കാണുവാനും നമുക്ക് കഴിയണം. ജ്ഞാനം ബുദ്ധി വികസിപ്പിക്കുന്നതായിട്ടല്ല, ദൈവത്തോടുള്ള ബന്ധത്തിൽ നമ്മെ നയിക്കുന്നതാണ് ജ്ഞാനം എന്നത്. അതുകൊണ്ട് സങ്കീർത്തനകാരൻ പറയുന്നു, ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനം നാം വായിച്ചു കേട്ടതാണ്, യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. ദൈവത്തിന് മുഖാമുഖമായ അന്ത്യത്തിൽ കാണുന്ന മുൻകറിയാണ് യഥാർത്ഥത്തിൽ ജ്ഞാനമെന്ന് സങ്കീർത്തനകാരൻ ഇവിടെ സംസാരിക്കുന്നു. യേശുവിൽ ഈ ജ്ഞാനമുണ്ടായിരുന്നു. ഇന്ന് കാണുന്ന മതനേതാക്കന്മാരിൽ, ഗുരുക്കന്മാരിൽ, അധ്യാപകരിൽ, യുവജന വിഭാഗത്തിൽപ്പെട്ടവർക്കും ഈ ജ്ഞാനം ഉണ്ടാകണം. യേശുവോ ജ്ഞാനത്തിലും വളർച്ചയിലും മുതിർന്നു വന്നു എന്നാണ്. ഫറവോൻ ജോസഫിനെ പറ്റി സംസാരിച്ച ഒരു നല്ല സർട്ടിഫിക്കറ്റ്. ജോസഫ് വിവേകവും ജ്ഞാനവുമുള്ള ഒരു ഭക്തനായിരുന്നു. നമ്മുടെ വീക്ഷണത്തിലും പ്രവർത്തനങ്ങളിലും സ്ഥായിയായി നിലനിൽക്കേണ്ടത് ഒന്നാണ് വിവേകവും ജ്ഞാനവും. അത് നമ്മുടെ വാക്കുകളെയും പ്രവർത്തനങ്ങളെയും ജീവിതങ്ങളെയും നിയന്ത്രിക്കട്ടെ. രണ്ടാമത്തെ ലേഖന പാഠഭാഗത്തിലൂടെ നാം വായിച്ചു കേട്ടത് അപ്പോസ്തലനായ പൗലൂസിൻ്റെ ആത്മീയത എന്തെന്നുള്ള സംഗതികളാണ്. അപ്പോസ്തലനായ പൗലൂസിന് ക്രിസ്തീയ സഭയിൽ അതുല്യമായ സ്ഥാനമാണുള്ളത്. ഇന്നത്തെ വേദഭാഗത്തിലൂടെ നാം വായിച്ചു കേട്ടു ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ നൽകുന്ന സന്ദേശം. അയാൾ യഹൂദന്മാരിൽ യഹൂദനാണ്, 8-ാം നാളിൽ പരിച്ഛേദനേറ്റവനാണ്, ഇസ്രായേൽ ജാതിക്കാരനാണ്, ബെന്യാമീൻ ഗോത്രക്കാരനാണ്, എബ്രായിൽ നിന്ന് ജനിച്ച എബ്രായനാണ്, ശുഷ്കാന്തി സംബന്ധിച്ച് സഭയെ ഉപദ്രവിച്ചവനാണ്, ന്യായപ്രമാണത്തിലെ നീതി സംബന്ധിച്ച് അനന്യനാണ്. എനിക്കെന്നാൽ ക്രിസ്തു നിമിത്തം ഇതെല്ലാം ഞാൻ ചെയ്തമെന്നെണ്ണുന്നു. ഒന്ന് ഞാൻ ചെയ്യുന്നു, പിമ്പിലുള്ളത് മറന്നും മുമ്പിലുള്ളത് ആഞ്ഞും കൊണ്ട് ക്രിസ്തു യേശുവിൽ ജീവൻ്റെ പരമവിളിക്കാൻ ഞാൻ വിരുദ്ധനായി ഓടുന്നു എന്ന സത്യമാണ് പറയുന്നത്. എന്നിട്ട് തൻ്റെ ആത്മീയത എന്ത് എന്ന് ഈ വേദഭാഗത്തിലൂടെ പറഞ്ഞിരിക്കുന്നു. ക്രിസ്തുവിനെ അറിയുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ആത്യാത്മികത. ക്രിസ്തുവിനെ അറിയുക, ക്രിസ്തുവിനെ അറിയുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ അറിയുക എന്നതാണ്. ക്രിസ്തുവിനെ അറിയുക എന്നതാൽ ക്രിസ്തുവിൻ്റെ പുനരുത്ഥാന ശക്തി അറിയുക എന്നുള്ളതാണ്. പൗലൂസിൻ്റെ ദൈവശാസ്ത്രത്തിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനമാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലും പ്രബോധനങ്ങളിലുമെല്ലാം യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാന ദർശനം നമുക്ക് കാണാനായിട്ട് കഴിയും. ദൈവത്തിൻ്റെ അത്ഭുതകരമായ പ്രവൃത്തികളെല്ലാം തന്നെ യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിലൂടെ കാണുവാൻ കഴിയും. ക്രിസ്തുവിനെ അറിയുക എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ പുനരുത്ഥാനം അറിയുക എന്നുള്ളത് മാത്രമല്ല, ക്രിസ്തുവിനെ അറിയുക എന്നുള്ളതാൽ കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങളിൽ പങ്കാളികളാകുക എന്ന കൂടെ അതിൻ്റെ അർത്ഥമുണ്ട്. കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങളിൽ പങ്കാളിയാകുക എന്നത്. പ്രിയമുള്ളവരെ ഓർക്കുക, കഷ്ടത എന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. കഷ്ടത ഇല്ലാതെ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കാനായിട്ട് നമുക്ക് വളരെ പ്രയാസമാണ്. നമ്മുടെ പ്രശ്നങ്ങളെ, പ്രയാസങ്ങളെ, പ്രതിബന്ധങ്ങളെ, പ്രതികൂലങ്ങളെ ദൈവത്തോട് കൂടുതൽ ചേർന്ന് നിൽക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളാണ്. കഷ്ടത ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ജീവിതമില്ല. സങ്കീർത്തനകാരൻ പറയുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ ദൈവം രക്ഷിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനകൾ ഏറ്റവും തീവ്രമാകുന്നത്, തീഷ്ണമായ അനുഭവങ്ങളാകുന്നത് നമുക്ക് കഷ്ടതകൾ വരുമ്പോഴാണ്. രോഗങ്ങൾ, കടുത്ത രോഗങ്ങൾ വരുമ്പോഴാണ്. വേദനകളും വിഷമതകളും ഭാരങ്ങളും കടുത്ത ശോധനകളും വന്നെത്തുമ്പോഴാണ് നാം നിരന്തരം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ജോൺ എറിക്സൺ എന്നറിയപ്പെടുന്ന ഒരു ഭക്തന മനുഷ്യൻ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, ജീവിതം സുഗമമായി നീങ്ങുമ്പോൾ യേശുവിനെപ്പറ്റി അറിയാനും അവിടുത്തെ വാക്കുകൾ ഉദ്ധരിക്കാനും അവിടുത്തെ പറ്റി പറയാനും നമുക്ക് താല്പര്യമാണ്. എന്നാൽ കഷ്ടതയുടെ അനുഭവത്തിൽ കൂടി കടക്കുമ്പോഴാണ് യേശുവിനെ അറിയുവാനും അനുഭവിച്ചറിയുവാനും പറ്റുക. നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകളും ശോധനകളും വേദനകളും വരുമ്പോഴാണ് കൂടുതൽ നാം ദൈവത്തെ അറിയാനും അനുഭവിച്ചറിയുവാനും പറ്റുക. പ്രിയമുള്ളവരെ,
കഷ്ടത ജീവിതത്തിൻ്റെ ഭാഗമാണ്. യേശുവിനെ അറിയുക എന്ന് പറഞ്ഞാൽ, ദൈവത്തെ അറിയുക എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ കഷ്ടാനുഭവങ്ങളിൽ പങ്കാളിയാകുക എന്നുള്ളതാണ് അർത്ഥം. ഇന്നത്തിൽ പഴയ നിയമത്തിൽ ഗോത്രപിതാവായ ജോസഫിനെ പറ്റി നാം പഠിച്ചു വല്ലോ. ഗോത്രപിതാവായ ജോസഫിനെ കാരാഗ്രഹത്തിലാക്കാതെ ദൈവത്തിന് അയാളെ സംരക്ഷിക്കുമായിരുന്നു. കഷ്ടതകളും ശോധനകളും വേദനകളും വരാതെ ജോസഫിനെ ദൈവത്തിന് സംരക്ഷിക്കുമായിരുന്നു. ദാവീദിന് ഒരുപാട് കഷ്ടതകളും വേദനകളും അല്ല വരാതെ തന്നെ അയാളെ സംരക്ഷിക്കാമായിരുന്നു. പൗലൂസിന് തൻ്റെ ജഡത്തിൽ ഒരു ശൂലം തന്നിരിക്കുന്നു. ഒരുപാട് കഷ്ടതയും വേദനയും നിറഞ്ഞ അനുഭവങ്ങളായിരുന്നു. അതില്ലാതെ തന്നെ അയാളെ സംരക്ഷിക്കാമായിരുന്നു. പക്ഷേ പ്രശ്നങ്ങൾ നേരിടുമ്പോഴാണ് നമ്മിലേക്ക് നോക്കാനും ദൈവത്തെ നമ്മിലൂടെ കാണാനായിട്ടും നമ്മെ പ്രേരിപ്പിക്കുന്നത്. മൂന്നാമതായി മത്തായി സുവിശേഷം 19:16-22 വാക്യങ്ങളാണ് നാം വായിച്ച് കേട്ടത്. യേശുവിനെ സമീപിച്ച ഒരു യുവാവിൻ്റെ ആത്മീയ അനുഭവത്തെപ്പറ്റി ആ വേദഭാഗത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. യേശു ക്രിസ്തുവും ഒരു യുവാവും തമ്മിലുള്ള സംഭാഷണമാണ് ആ വേദഭാഗത്തിലുള്ളത്. യേശുവിനെ സമീപിച്ച ആ യുവാവ് യേശുവിനോട് ഇപ്രകാരം ചോദിച്ചു, ഗുരു, നിത്യജീവനെ പ്രാപിക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന ചോദ്യം ചോദിച്ചു. നിത്യജീവനെ പ്രാപിക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം? ജീവനിൽ കടപ്പാൻ കൽപ്പനകളെ പ്രമാണിക്കണമെന്ന് കർത്താവ് പഴയ നിയമത്തിൻ്റെ ആശയങ്ങൾ ഉദ്ധരിച്ചു കൊണ്ട് ആ യുവാവിനോടുകൂടെ ലളിതമായ ഭാഷയിൽ സംസാരിച്ചു. എന്നിട്ട് കർത്താവ് പറഞ്ഞു, ആരെയും കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷി പറയരുത്, അപ്പനെയും അമ്മയും ബഹുമാനിക്കുക, കൂട്ടുകാരൻ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കുക എന്ന് ഒക്കെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പഴയ നിയമത്തിൽ കൽപ്പനകൾ ആ യുവാവിനോടുകൂടെ സംസാരിച്ചു. അപ്പോൾ ആ യുവാവ് പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്, ഗുരു, ഞാൻ ഇതെല്ലാം പാലിക്കുന്നുണ്ട്, ഇതെല്ലാം എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗങ്ങളാണ്, ഞാൻ കൃത്യമായിട്ട് അതെല്ലാം അനുഷ്ഠിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ യേശു ആ മനുഷ്യനോടുകൂടെ യുവാവിനോടുകൂടെ പറഞ്ഞ ഇപ്രകാരമാണ്, നീ ഇതെല്ലാം അനുഷ്ഠിക്കുന്നുണ്ട്, നീ കൃത്യമായി ഇതെല്ലാം പാലിക്കുന്ന ആൾ തന്നെയാണ്, പക്ഷേ നിനക്ക് ഒരു കുറവുണ്ട്. ആ കുറവ് നിന്നെ ഓർമ്മപ്പെടുത്താം ഞാൻ. ആ കുറവ് ഇങ്ങനെയാണ്, നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്ക, എന്നാൽ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും. ആത്മീയതയുടെ അങ്ങേറ്റ അവസ്ഥയാണ് യേശു തമ്പുരാൻ ആ യുവാവിനെ പഠിപ്പിച്ചത്. നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നാൽ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും എന്ന് പറഞ്ഞു. പിന്നെ വന്ന് എന്നെ അനുഗമിക്ക എന്ന് യേശു തമ്പുരാൻ ആ യുവാവിനെ ഓർമ്മപ്പെടുത്തി. വാസ്തവത്തിൽ ആ യുവാവ് ഒരു പണക്കാരനായിരുന്നു. പണക്കാരനായ ആ യുവാവിന് ഈ മൂന്ന് പ്രധാനപ്പെട്ട പ്രസ്താവന കേട്ടപ്പോൾ തൻ്റെ മനസ്സിലൊരു ഞെട്ടലുണ്ടായി. ഒന്ന്, നിൻ്റെ സമസ്തവും വിൽക്കുക. രണ്ട്, അത് ദരിദ്രർക്ക് കൊടുക്കുക. മൂന്ന്, അതിനുശേഷം എന്നെ അനുഗമിക്കുക എന്ന്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്, നിനക്ക് നിത്യജീവൻ അവകാശിയായി തീരണമെന്നുണ്ടെങ്കിൽ പുണ്യ കർമ്മങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല, അതങ്ങനെ സമ്പാദിക്കാവുന്ന ഒരു സംഗതിയല്ല നിത്യജീവൻ. സൽപ്രവർത്തികൾ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന പ്രതിഫലമല്ല നിത്യജീവൻ. നിത്യജീവൻ നൽകുന്നത് ദൈവമാണ്, അത് ദൈവത്തിന് ദാനമാണ്, ദൈവത്തിന് അനുഗ്രഹമാണ്. പണം കൊടുത്ത് ഇതെല്ലാം നേടാമെന്നുള്ളതിൻ്റെ സങ്കല്പം അപകടമാണ്. പണക്കാരൻ അങ്ങനെ പ്രവർത്തിച്ചാൽ അവന് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയില്ല. പണക്കാരൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ നീ പാവപ്പെട്ടവനോടുകൂടെ ആദരവ് കാണിക്കണം, നീ അവനെ സഹായിക്കണമെന്നതാണ്. ഒരു ഉദാഹരണം ഞാൻ ഇപ്പോൾ ഓർമ്മപ്പെടുത്തട്ടെ. പ്രശസ്തിയുടെ കൊടുമിയിലായിരുന്ന ജർമ്മനിയിൽ നിന്നുള്ള ടെന്നീസ് താരം ബോറിസ് ബെക്കറിനെ കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കും. ഏറ്റവും ചെറിയ പ്രായത്തിൽ തൻ്റെ 17-ാമത്തെ വയസ്സിൽ വിംബിൾസൺ നേടി ചരിത്രം സൃഷ്ടിച്ചവനാണ് അദ്ദേഹം. 6 തവണ ഗ്രാൻഡ്സ്ലാം നേടിയവനാണ്. ഇതിനിടയ്ക്ക് $40 ലക്ഷം അമേരിക്കൻ ഡോളർ ആസ്ട്രേലിയൻ ഓപ്പണിൽ ബേക്കർക്ക് കിട്ടി. US ഓപ്പണിൽ ലഭിച്ചത് $50 ലക്ഷം അമേരിക്കൻ ഡോളറാണ്. അങ്ങനെ ഈ മനുഷ്യൻ നിരവധി മത്സരങ്ങളിൽ പണം കൊണ്ട് അമ്മാനമാടത്തക്ക വിധത്തിൽ കോടികൾ ഉണ്ടാക്കി. എന്നിട്ടും അദ്ദേഹത്തിന് ജീവിക്കാൻ പറ്റിയില്ല. അദ്ദേഹം ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ഒരു മനുഷ്യനാണ്. നാം പത്രങ്ങളിലൂടെയൊക്കെ വായിച്ച മനുഷ്യൻ സംഗതിയാണ്. പണം, പദവികൾ, അധികാരങ്ങൾ, അവകാശങ്ങൾ, പ്രശസ്തികൾ കൊണ്ട് എല്ലാം നേടാമെന്ന് ആഗ്രഹിച്ചാലും
ആന്തരിക സമാധാനമില്ലെങ്കിൽ ഒരു മനുഷ്യനെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയില്ല. ഈ മനുഷ്യനോട് യുവാവിനോട് സമസ്തം വിറ്റ് ദരിദ്ര കൊടുക്കുക എന്ന് പറഞ്ഞതിൻ്റെ സന്ദേശം ഒരു കവിതയിലുണ്ട്. ആ കവിത ഇപ്രകാരമാണ്: യഥാർത്ഥമായ ക്രിസ്തീയ ആത്മീയത എന്ത് എന്ന് ഈ വരികളിലൂടെ ഓർമ്മപ്പെടുത്തുന്നു. ആ കവിത ഇപ്രകാരമാണ്: ഐ സോൾ മൈ സോൾ ബട്ട് മൈ ഐസ് ഫെയിൽ ടു സീ, ഐ സോൾ മൈ ഗോഡ് ബട്ട് മൈ ഗോഡ് എലൂഡഡ് മീ, ഐ സോൾ മൈ ബ്രദറൻ ആൻഡ് ഐ ഫൗണ്ട് ഓൾ ദ ത്രീ. ഞാൻ എൻ്റെ ആത്മാവിനെ തേടി, എന്നാൽ കാണുന്നതിൽ എൻ്റെ കണ്ണുകൾ പരാജയപ്പെട്ടു. തുടർന്ന് ഞാൻ എൻ്റെ ദൈവത്തെ തേടി, എന്നാൽ ദൈവം ഒഴിഞ്ഞു മാറിക്കളഞ്ഞു. ഒടുവിൽ ഞാൻ എൻ്റെ സഹോദരനെ തേടി, അപ്പോൾ ഞാൻ മൂന്ന് പേരെയും കണ്ടെത്തി. സഹോദരനെ തേടിയതിലൂടെ, അയൽവാസിയെ തേടിയതിലൂടെ, കൂട്ടുകാരനെ തേടിയതിലൂടെ, ആവശ്യക്കാരനെ തേടിയതിലൂടെ ദൈവത്തെ കാണുവാനും ദൈവീയ വിഷയങ്ങൾ എന്തെന്നറിയുവാനും എൻ്റെ സഹോദരനെ കാണുവാനും എൻ്റെ ആത്മാവിൻ്റെ അന്തരീക്ഷം എന്താണ് എന്ന് അറിയുവാനും കഴിഞ്ഞു. ആത്മാവിനെ മാത്രം നേടിയിട്ട് അർത്ഥമില്ല, ദൈവത്തെ മാത്രം നേടിയാലും ഫലമില്ല. സഹോദരനെ തേടുന്നവൻ ആത്മാവിനെയും ദൈവത്തെയും സഹോദരനെയും കണ്ടെത്തുന്നു. ദൈവത്തെ കണ്ടെത്തുന്നതിലൂടെയാണ് നിത്യജീവൻ നമുക്ക് ലഭിക്കുന്നത്. അതാണ് യഥാർത്ഥമായ ക്രിസ്തീയ ആത്മീയത എന്ന അർത്ഥം നൽകുന്നത്. ഇന്നത്തെ ദൈവിക സന്ദേശം കേട്ട നമുക്ക് എല്ലാവർക്കും 518-ാമത്തെ ഗീതം പാടി നമ്മെ തന്നെ സമർപ്പിക്കാം. നല്ലവനെ നൽവഴി കാട്ടി എന്നെ വഴി നടത്തൂ എന്നാരംഭിക്കുന്നു 518-ാമത്തെ ഗീതം. തിരുവചനം കേട്ട നമുക്ക് കണ്ണുകളെ അടച്ച് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ആത്മീയതയുടെ വിവിധ തലങ്ങളെപ്പറ്റി ഈ ആരാധനയിലൂടെ സംസാരിക്കുവാൻ കേൾക്കുവാൻ സഹായിച്ച ഞങ്ങളുടെ കർത്താവേ, ഈ അനുഗ്രഹം നിറഞ്ഞ ശാന്തമായ സമയത്തിനായി ഞങ്ങളങ്ങെ മഹത്വപ്പെടുത്തുന്നു. അന്യനാട്ടിൽ പാർത്ത ജോസഫിനെപ്പറ്റി
അദ്ദേഹം വിവേകമുള്ളവനായിരുന്നു, ജ്ഞാനം ഉള്ളവനായിരുന്നു എന്ന് ഫറവോൻ സാക്ഷി പറഞ്ഞുവല്ലോ. ഈ ഭൂമിയിൽ പാർക്കുമ്പോൾ ഞങ്ങളും വിവേകമുള്ളവരും ജ്ഞാനമുള്ളവരുമായിരിക്കാൻ സഹായിക്കണമേ. എല്ലാ മത നേതാക്കന്മാരും രക്ഷകർത്താക്കളും യുവജന വിഭാഗത്തിൽപ്പെട്ടവരും ഭൗതിക കാര്യങ്ങളിലൂടെയും ചരിത്ര സത്യങ്ങളിലൂടെയും തിരുവചനങ്ങളിലൂടെയും വിവേകമുള്ളവരായി ജ്ഞാനമുള്ളവരായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവേയും, ഇഹലോകപരമായി ഞങ്ങൾ ഒരുപാട് നേട്ടങ്ങൾ വരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണ്. ക്രിസ്തുവിനെ അറിയുക എന്നുള്ളതാണ് യഥാർത്ഥമായ വിവേകം ജ്ഞാനമെന്ന് ഓർമ്മപ്പെടുത്തിയല്ലോ. ആത്മീയതയുടെ അങ്ങേയറ്റത്തെ അവസ്ഥ എന്ന് പറയുന്നത് യേശുവിൻ്റെ പുനരുത്ഥാന ശക്തി അറിയുന്നതും കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങളിൽ പങ്കാളികളാകുന്നതാണ് എന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തി. പൗലൂസിനുണ്ടായിരുന്ന ആ ജ്ഞാനം വിവേകം ആത്മീയതയുടെ അവസ്ഥ അടിയങ്ങൾക്കും നൽകണമേ. നിത്യജീവന അവകാശിയായി തീരുവാൻ വന്ന യുവാവിനോടുകൂടെ കർത്താവെ അവിടെ നിന്ന് സംസാരിച്ചുവല്ലോ. ഇഹലോകപരമായ സംഗതികളല്ല യഥാർത്ഥമായി ജ്ഞാനം സമ്പാദിക്കുവാൻ ആത്മീയതയുടെ പ്രധാനപ്പെട്ട അവസ്ഥയെന്ന് പറയുന്നു. സഹോദരനെ സ്നേഹിക്കുന്നതിലൂടെ, അയൽവാസിയെ സ്നേഹിക്കുന്നതിലൂടെ, ആവശ്യക്കാരനെ സ്നേഹിക്കുന്നതിലൂടെ ആത്മീയതയുടെ അവസ്ഥ എന്ത് എന്ന് അറിയുവാൻ ഞങ്ങളെ സഹായിക്കും. അങ്ങനെ നിത്യജീവൻ അവകാശിയായി തീരാമെന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തിയ കൃപകൾക്കായിട്ട് സ്തോത്രം. കർത്താവേ, ഈ ലോകം കഷ്ടത നിറഞ്ഞ ലോകമാണ്, വേദനകൾ നിറഞ്ഞ ലോകമാണ്, ഒരുപാട് പ്രയാസങ്ങളും ഭാരങ്ങളും നിറഞ്ഞ ഒരു ലോകത്താണ് ഞങ്ങൾ ജീവിക്കുന്നത്. കർത്താവേ, അപ്രകാരം അടിയങ്ങൾ ജീവിക്കുമ്പോൾ പിന്മാറിപ്പോകാതെ വേദനിക്കുന്നവരെ സന്ദർശിക്കുവാൻ, സാന്ത്വനപ്പെടുത്തുവാൻ, ആശ്വാസ വാക്കുകൾ പറയുവാൻ അവരെ സഹായിക്കുവാനുള്ള ദർശനങ്ങൾ നൽകണമേ. COVID-19 എന്ന മഹാമാരിയുടെ പിടിയിൽപ്പെട്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നിരവധി ആളുകളുണ്ടല്ലോ. സഭയ്ക്ക് അകത്തും പുറത്തുമുള്ള അനവധി ആളുകൾ ആശുപത്രികളിലും ഭവനങ്ങളിലുമായി വേദനയിലും വിഷമതയിലും ഭാരങ്ങളിലുമായിരിക്കുകയാണ്. കർത്താവേ, അങ്ങയുടെ മക്കളെ സന്ദർശിക്കണമേ, അവിടെ നിന്ന് സാന്ത്വനപ്പെടുത്തണമേ, അവിടെ നിന്ന് അങ്ങയുടെ മക്കളെ ആശ്വസിപ്പിക്കണമേ. കർത്താവേ, ഞങ്ങൾ ചെയ്യുന്ന ശുശ്രൂഷകളെല്ലാം തന്നെ അങ്ങയുടെ മഹത്വത്തിന് മാത്രമായിരിക്കാൻ ഇടവരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. നെല്ലിക്കാക്കുഴി സഭയ്ക്കായിട്ട് സ്തോത്രം. സഭയിലെ സകല ജനങ്ങളെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, യഥാർത്ഥമായ ആത്മീയതയുടെ അർത്ഥവും ആഴവും എല്ലാം മനസ്സിലാക്കിക്കൊണ്ടും വിവേകത്തോടും ജ്ഞാനത്തോടും സാക്ഷികളോടും ആയിട്ടും നിത്യജീവൻ അവകാശികളായി തീരുവാനും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പഠനമേഖലയിലായിരിക്കുന്ന ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കണമേ. ശരിയായ രീതിയിൽ പഠിച്ച് ഗ്രഹിച്ച് കാര്യങ്ങൾ ഗ്രഹിച്ച് നന്മയും തിന്മയും വേർതിരിച്ചാണ് ജീവിക്കാൻ സഹായിക്കണമേ. പ്രത്യേകിച്ചും യുവജന വിഭാഗത്തിൽപ്പെട്ട ആൺകുട്ടികൾക്ക് വേണ്ടി, പെൺകുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ആത്മീയതയുടെ അർത്ഥതലങ്ങൾ ആഴമായ തലങ്ങളിൽ ഗ്രഹിച്ചുകൊണ്ടും നന്മയും തിന്മയും വേർതിരിച്ചറിഞ്ഞ് വിവേകത്തോടുകൂടെ ജീവിക്കാൻ സഹായിക്കണമേ. ഈ ശബ്ദം കേട്ടുകൊണ്ട് ആരാധനയിൽ പങ്കെടുക്കുന്ന സർവരെയും അവിടുത്തെ കരങ്ങൾ തരുന്നു. വിദേശ രാജ്യങ്ങളിലായിരിക്കുന്നവരെയും സ്വദേശത്തായിരിക്കുന്ന ഞങ്ങളുടെ മക്കളെയും എല്ലാം ഒരുപോലെ അനുഗ്രഹിക്കണമേ. രോഗാവസ്ഥയിലുള്ള സൗഖ്യം നൽകണമേ. ദക്ഷിണ കേരള മഹായിടയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കരങ്ങളെ കർത്താവെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ തെറ്റുകളെയും പാപങ്ങളെല്ലാം പൊറുക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥന കൃപയോടെ കേൾക്കണം പിതാവേ, ആമീൻ. കർത്താവ് പഠിപ്പിച്ച കുടുംബ പ്രാർത്ഥന നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, തിരുനാമം ശുദ്ധീകരിക്കപ്പെടണമേ, തിരുരാജ്യം വരണമേ, തിരുഇഷ്ടം സുഖത്തിലെ പോലെ ഭൂമിയിലുമാകണമേ, ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം തരണമേ, ഞങ്ങളുടെ കാര്യം ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങളെ പരീക്ഷ കടത്താ സലദോഷം പിടിപ്പിക്കണമേ. രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങേക്കുള്ളതെല്ലാമാകുന്നു, ആമേൻ. കർത്താവിന് അനുഗ്രഹം കൈക്കൊള്ളുവിൻ, സമാധാനത്തോടെ ലോകത്തിലേക്ക് പുറപ്പെട്ടു പോകുവിൻ, ധൈര്യപ്പെടുവിൻ, തീയതിനെ വരത്ത് നല്ലതിനെ മുറുകെ പിടിപ്പിൻ, ആർക്കും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ എല്ലാവർക്കും എപ്പോഴും നന്മ ചെയ്യുവിൻ, ഉൾക്കരുത്തില്ലാത്തവരെ ധൈര്യപ്പെടുത്തുവിൻ, ബലഹീനരെ താങ്ങുവിൻ, കഷ്ടപ്പെടുന്നവരെ സഹായിപ്പിൻ. അതിന് സഹായമായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും പ്രിയമുള്ളവരെ നമ്മോടെല്ലാവരോടും എപ്പോഴും ഉണ്ടായിരിക്കുമാറാകട്ടെ, ആമീൻ.